അപ്പം ഇതാണ് ചേമ്പില. ഇത് ഡിസൈനുള്ള ചേമ്പില. കൂട്ടുകാരെ, ഇതാണ് കമ്മ്യൂണിസ്റ്റ് പച്ച. ഇത് നമ്മൾ ഓടി നടക്കുമ്പോൾ വീഴത്തില്ലേ, അപ്പം ചെറിയ മുറിവൊക്കെ പറ്റത്തില്ലേ, അപ്പം ഇതെടുത്ത് കാലിൽ പുരട്ടാം. ഇപ്പം അങ്ങനെയല്ലേ, ഇപ്പം ഹോസ്പിറ്റലൊക്കെ പോവും. ഇതാണ് മുള്ള. ഇത് നമ്മുടെ പറയിരിക്കാനാണ് മുള്ളല, മുള. അപ്പം ഇത് കുറേ ചെടികളും വ്യത്യസ്തമായ പൂക്കളും വ്യത്യസ്തമായ ചെടികളും എല്ലാം ഈ കാട്ടിലുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പറമ്പാ. അപ്പം നമ്മൾ അടുത്ത് ഇതിലേക്ക് പരിചയപ്പെടാം. അച്ഛൻ എനിക്ക് പറഞ്ഞു തരുവേ ഈ ഇലയുടെ ഒക്കെ പേരെന്താന്ന്. ഇവിടെ വലിയ മരങ്ങളൊക്കെ ഉണ്ട്. തെങ്ങുണ്ട്, ആഞ്ഞിലിയുണ്ട്, തെങ്ങുണ്ട്. ഇവിടെ ഇത് കണ്ടോ, ഇതാണ് ആഞ്ഞിലി മരം. വലിയൊരു മരം കണ്ടോ? അത് എല്ലാ വീട്ടിൻ്റെ അടുത്തുണ്ട് ഇതേപോലത്തെ ഒരു മരം ആണല്ലേ. പിന്നെ അവിടെ കശുമാവുണ്ട്. ഇതേ കണ്ടോ, കശുമാവുണ്ട്. അത് വള്ളിച്ചെടിയാണ്. വേലിയിലൊക്കെ പടരുന്ന രീതിയിലുള്ള വള്ളിച്ചെടികളാണ്. അതെ. അതാണ് കശുമാവ് അല്ലേ? ഇതാണ് കശുമാവ്. എന്റെ ചേട്ടൻ എപ്പോഴും ഇവിടെ വന്ന് എന്തുവാണ് ഇതേപോലത്തെ മാവുകളും ഇലകളും ഒക്കെ പറിക്കുമായിരുന്നു. ഇന്ന് ചേട്ടൻ കളിക്കാൻ പോയപ്പോ എനിക്കായിട്ട് സൺഫ്ലവറും കൊണ്ടുവന്നായിരുന്നു. ശരി. അപ്പൊ ഇതാണ് മാവ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് അവസാനിപ്പിച്ചാലോ? അപ്പം ഇത് എന്തെല്ലാന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്ന എൻ്റെ വീട് വരെ എത്തിയിട്ടാണ് കൂട്ടുകാരെ. അപ്പം അതെ, അവിടെ ഉണ്ട് നമ്മുടെ വീട്. അവിടെയാണ് എൻ്റെ വീട്. ആ ബ്ലൂ നിറത്തിലുള്ളത്. ഇങ്ങനെ കുറേ കടച്ചങ്ങളുണ്ട്. കളിക്കാൻ പറ്റും. അപ്പോൾ കൂട്ടുകാരെ, വീടടുത്തൊക്കെ തന്നെയാണ്. കൂട്ടുകാരൻ വീട് അടുത്തൊക്കെ തന്നെയാണ്. അതുവഴി ഇതെന്തുവാ? ഇത് നമ്മുടെ വീട്ടിലുണ്ട് ഇതവിടുത്തെ ചെറുത്. അപ്പൊ നമ്മുടെ വീട് വരെ നമ്മളെത്തി. ഇനി അടുത്ത വീഡിയോ നാളെ ആകാം.